കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക, എരി കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, ഞാൻ പച്ചമുളകും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിയുള്ളൊരു കൂട്ടാണിത്. ഇതിലേക്ക് നമുക്കിനി പൊട്ടറ്റോ, ഞാനിതിപ്പം 2 പൊട്ടറ്റോ എടുത്ത് ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്ത ഇതാണ്. അതും കൂടെ നമുക്ക് ആ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ പീസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പൊട്ടറ്റോ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഉള്ളി വഴറ്റിയിലോട്ട് ഈ പൊട്ടറ്റോ വേവിച്ച് ഉടച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു കൂട്ട് കിട്ടും. ഇത് നമ്മൾ ഫില്ലിങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിനെ ഒന്ന് പരത്തിയെടുക്കണം. ഇതിപ്പോൾ എല്ലാം നന്നായി മിക്സായി. പൊട്ടറ്റോയും ആ ഉള്ളിയും ഒക്കെ പൊട്ടറ്റോ നല്ല വേവിക്കണം. ഇതിപ്പോൾ മാവ് 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് മാവൊക്കെ ഒന്ന് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഞാൻ അതിനെല്ലാം ഒന്ന് ചെറിയ ബോൾസ് ആക്കി എടുക്കുകയാണ്. ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ നമ്മളൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ഓവൽ ഷേപ്പിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇതിനിപ്പോൾ നമുക്ക് ഒരു ബോൾ എടുത്തിട്ട് ഓവൽ ഷേപ്പിലൊന്ന് പരത്തി കൊടുക്കാം. മൈദ ഇട്ടിട്ട് പരത്തിയാൽ മതി. ഓവൽ ഷേപ്പിൽ പരത്തിയതിന് ശേഷം നമ്മൾ മുകളിൽ നിന്നും താഴോട്ട് ഒരു 5 വര വരച്ചു കൊടുക്കണം. അതാണ് നമുക്ക് ലെയറായിട്ട് പുറത്ത് കാണുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് ഒരു നടുക്ക് വരെ ഒരു 5 വര നമ്മളൊന്ന് വരച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ താഴ്ഭാഗത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയുടെ കൂട്ട് ഒരു പിടി പിടിച്ച് അതിലോട്ട് വെച്ച് കൊടുക്കണം. അതിനെ എന്നിട്ട് നമ്മളിങ്ങ് മടക്കിയെടുക്കണം. നമ്മൾ വെച്ച ആ പൊട്ടറ്റോ കൂട്ട് അങ്ങ് കവർ ചെയ്തെടുക്കണം. വിരൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ സൈഡ് 2 നമ്മളൊന്ന് മടക്കി കൊടുക്കണം. സൈഡ് മുകളിലോട്ടും അങ്ങ് മടക്കണം, ആ സൈഡും അങ്ങ് മടക്കി കൊടുക്കണം. മടക്കി നമ്മളങ്ങ് റോൾ ചെയ്ത് എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഷേപ്പിൽ കിട്ടും. പിന്നെ ആ തുമ്പ് ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു വെള്ളം വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ ഈ ഷേപ്പിൽ നമുക്ക് നല്ല ഭംഗിയുള്ള റോള് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ഇതായിട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ഒരു സൈഡൊന്നൊരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. ഇതിൽ ഉള്ളു വേകാനൊന്നും ഇല്ല, ഉള്ളിലിരിക്കുന്ന ഫില്ലിംഗ് എല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നതല്ലേ. ഇതിപ്പോൾ ഞാൻ ഒരു സൈഡൊന്ന് ഗോൾഡൻ കളറായി മറിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കായത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ അകത്ത് വയ്ക്കുന്ന ഫില്ലിങ് ചിക്കൻ വെക്കണമെങ്കിൽ ചിക്കൻ വയ്ക്കാം, പൊട്ടറ്റോ വയ്ക്കണമെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല എന്താണ് ഇങ്ങനെ ഇതിൽ കാണുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ട് പുറമിരിക്കുകയും ചെയ്യും. അകം നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു റെസിപ്പി കാണുന്നവരേക്കും ബൈ.